ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വൺസ് അഗൈൻ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഹെൽത്ത് ടിപ്പും കൊണ്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എത്ര വലിയ ചുമയും പിടിച്ചു കെട്ടാൻ പറ്റിയിട്ടുള്ള ഒരു ഉഗ്രൻ ഒറ്റമൂലിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളുടെ വീട്ടിലുള്ള രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു ഒറ്റമൂലി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ കഴിക്കാവുന്നതാണ്. ഇപ്പോഴത്തെ പ്രത്യേക കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന ചുമ നമ്മൾ എത്ര തന്നെ കഫ് സിറപ്പ് കഴിച്ചാലും പൂർണ്ണമായി മാറിക്കിട്ടാൻ വളരെ പ്രയാസമാണ്. സ്റ്റെറോയിഡുകൾ അടങ്ങിയ കഫ് സിറപ്പ് കഴിക്കുമ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ ക്ഷീണം അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ റെഡിയാക്കി എടുക്കുന്ന ഈ ഒരു ഒറ്റമൂലി ചുമയ്ക്ക് വളരെയധികം ആശ്വാസം നൽകുന്നു. അതുപോലെ തന്നെ നമുക്കൊരു ക്ഷീണോ തളർച്ചയോ ഒന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒറ്റമൂലി റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണേ. ഞാനിതിൽ പറയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചുമ പൂർണ്ണമായിട്ടും തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഒറ്റമൂലി റെഡിയാക്കി എടുക്കാനായിട്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് ചുവന്നുള്ളിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ചുവന്നുള്ളിയുടെ ഔഷധ ഗുണം. നമുക്കുണ്ടാകുന്ന ചുമ, തൊണ്ടയടപ്പ്, അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിനൊക്കെ നമ്മൾ ചുവന്നുള്ളി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പിടി ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. നമ്മൾ ചുവന്നുള്ളിയുടെ തൊലി കളയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുകളിൽ കാണുന്ന ആ കരിന്തൊലി മാത്രമേ നമ്മൾ കളയാൻ പാടുള്ളൂ. കൂടുതലായിട്ട് തൊലി പൊളിച്ച് കളയരുത്. ചുവന്നുള്ളിയുടെ മുകൾ ഭാഗത്ത് കാണുന്ന തൊലികളിലാണ് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണം ഉള്ളത്. അപ്പോൾ നമ്മൾ ഉള്ളിയും സവാളയും ഒക്കെ തൊലി കളയുന്ന സമയത്ത് പുറംതൊലി മാത്രം കളഞ്ഞതിന് ശേഷം നല്ല വൃത്തിയായിട്ട് കഴുകിയാൽ മതിയാകും. അപ്പോൾ നമ്മൾ ഉള്ളിയും സവാളയൊക്കെ ഒലിക്കുന്ന സമയത്ത് അതിന് മുകളിലായിട്ട് ഇതുപോലെ ഇങ്ങനെ കറുത്ത കളർ കാണാം. ഇത് നല്ല വൃത്തിയായിട്ട് നമ്മൾ കഴുകിയെടുക്കണം. ഇത് നമ്മളുടെ ശരീരത്തിനകത്തേക്ക് ചെല്ലാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഈ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് തൊലി കളഞ്ഞതിന് ശേഷം വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മളുടെ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഇടികല്ലാണ് എടുത്തിട്ടുള്ളത്. ഈ ഇടികല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുക്കരുത്. മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ ഉള്ളി അടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് അടിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടണമെന്നില്ല. നമുക്ക് ഈ ഇടികല്ലിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ നമ്മളുടെ ഉള്ളിയൊക്കെ ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഞെക്കി പിഴിഞ്ഞ് കഴിഞ്ഞാൽ നീര് നന്നായിട്ട് കിട്ടണം. അതുപോലെ വേണം നമ്മളിത് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെയാണ് നമ്മൾ ചതച്ചെടുക്കേണ്ടത്. മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്ത് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് അടിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ഇടികല്ലിൽ ഇട്ടിട്ട് തന്നെ അടിച്ചെടുക്കുക. നമുക്ക് ഇനി ഈ നീര് വേറൊരു പാത്രത്തിലേക്ക് പിഴിഞ്ഞെടുക്കാം. ഉള്ളി ചതച്ചെടുക്കുന്ന സമയത്ത് ഒരിക്കലും അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കരുത്. വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടില്ല. ഇപ്പോൾ നമ്മളുടെ ഉള്ളിയുടെ നീരൊക്കെ ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനതൊന്ന് അരിച്ചു വെച്ചിട്ടുള്ളതാണ്. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിച്ചതാണ്. നമ്മൾ കുരുമുളക് ഇതുപോലെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫൈനായിട്ട് പൊടിച്ചിട്ട് കൊടുക്കരുത്. നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതിയാകും. ഉള്ളിയുടെ നീരിൽ ഇത് നന്നായിട്ടൊന്ന് ചാലിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ചെറുതേനും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചെറുതേനൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു 2 ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതിയാവും നമ്മളുടെ ചുമ പൂർണ്ണമായിട്ട് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറുതേൻ ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ഒറ്റമൂലി എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നോക്കാം. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ 5 മില്ലി വീതം 3 നേരം വെച്ചിട്ട് 3 ദിവസം തുടർച്ചയായിട്ട് കൊടുക്കുകയാണെങ്കിൽ അവരുടെ ചുമ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. മുതിർന്നവരാണെങ്കിൽ 10 മില്ലി വീതം 3 നേരം ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ ചുമ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. എത്ര പഴക്കം ചെന്ന ചുമയാണെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ കാണാം. താങ്ക്സ് for watching.